നമസ്കാരം. പാശ്ചാത്യ ശക്തികളുടെ ലക്ഷ്യം പാകിസ്ഥാനെ മറയാക്കിക്കൊണ്ട് ആയുധ കച്ചവടം നടത്തുക എന്നത് മാത്രമാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാശ്ചാത്യ രാജ്യങ്ങളുടെ എല്ലാം ലക്ഷ്യം അനിയന്ത്രിതമായ ആയുധ വിപണി മാത്രമാണ്. ഇന്ത്യയുടെ ജനാധിപത്യ സർക്കാരിനേക്കാൾ അതിന് അവർക്ക് സഹായമാകുന്നത് പാകിസ്ഥാനിലെ സൈനിക ഏകാധിപത്യ ഭരണകൂടമാണെന്നും ജയശങ്കർ ആരോപിച്ചു. റഷ്യയുമായുള്ള ബന്ധം എന്നും ശക്തമാണെന്നും അത് തുടരുമെന്നും ഇന്നലെ തുറന്നടച്ച ജയശങ്കർ പാശ്ചാത്യ രാജ്യങ്ങൾ ദീർഘകാലം ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചിരുന്നു എന്ന കാര്യം എടുത്തു പറയുകയായിരുന്നു. ഏഷ്യയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിൽ പലരും അസ്വസ്ഥരാകുകയാണ്. ഇന്ത്യയുടെ കരുത്ത് കുറയ്ക്കാൻ ശക്തമായ ഗൂഢതന്ത്രമാണ് മെനയുന്നത്. ഇന്ത്യക്ക് അസ്വസ്ഥത സൃഷ്ടിക്കാൻ പാകിസ്ഥാനോട് മൃദു സമീപനം സ്വീകരിക്കുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര ഭീകരരുടെ പരിശീലന കേന്ദ്രമായ പാകിസ്ഥാനെ സഹായിക്കുന്നതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തം സുരക്ഷയാണ് അപകടത്തിലാക്കുന്നതെന്ന് മറക്കരുതെന്നും ജയശങ്കർ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയുടെ അഖണ്ഡത കാക്കാൻ ആരുടെയും സഹായവും ആവശ്യമില്ല. ലോകസമാധാനത്തിനായി എന്നും നിലകൊള്ളാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജമ്മു കാശ്മീർ വിഷയത്തിലും പാക് അധീന കാശ്മീർ വിഷയത്തിലും വിദേശ രാജ്യങ്ങൾ ഒരു മാസമായി തുടർച്ചയായി നടത്തുന്ന പ്രസ്താവനകൾ ഇന്ത്യയെ പരോക്ഷമായി അപകീർത്തിപ്പെടുത്തുകയാണെന്നും ജയശങ്കർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തമായി തന്നെ തുടരുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്നലെ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വിമർശിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള മറുപടിയായാണ് ജയശങ്കർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയെ എല്ലാവരും അകറ്റി നിർത്തിയ കാലത്ത് ആയുധങ്ങളും പ്രതിരോധ സാങ്കേതിക വിദ്യകളും നൽകിയത് റഷ്യയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ അടിയന്തര ആവശ്യങ്ങൾ പോലും നിഷേധിച്ചപ്പോൾ അതെല്ലാം നികത്താൻ ഇന്ത്യയെ പ്രാപ്തമാക്കിയത് റഷ്യൻ സഹായമാണ്. ഇന്ത്യയുടെ ഒരു താൽപര്യത്തിനും റഷ്യ ഇതുവരെ എതിർനിന്നിട്ടില്ല. അതിനാൽ തന്നെ ഇപ്പോഴും റഷ്യയ്ക്ക് ഇന്ത്യയുമായി ശക്തമായ നയതന്ത്ര ബന്ധമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നതിനോട് ഇന്ത്യ ഒരിക്കലും യോജിക്കുന്നില്ല. എന്നാൽ ഈ ആക്രമണത്തിന്റെ പേരിൽ റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കേണ്ട അടിയന്തര സാഹചര്യം നിലകൊള്ളുന്നില്ല. റഷ്യ ഉക്രൈനെ ആക്രമിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് എല്ലാവരും മൗനം പാലിക്കുകയാണ്. റഷ്യയുടെ നിലപാടുകൾ അന്താരാഷ്ട്ര വേദിയിൽ ചർച്ച ചെയ്ത് യുദ്ധമുണ്ടാവാതിരിക്കാൻ ആരും ശ്രമിച്ചില്ലെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുമായുള്ള ബന്ധം എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. പാശ്ചാത്യർ ഇന്ത്യയുടെ അതിർത്തിയിൽ ഒരു സൈനിക ആസ്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. റഷ്യയാണ് അവരുടെ ലക്ഷ്യം. അതിന് നിന്നുകൊടുക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് സൗകര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ എന്നും സമാധാനത്തിന്റെ പാതയിലാണ്. ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ പോയിട്ടില്ല. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.